മച്ചന്മാരെ പെട്ടിരിക്കുകയാണ്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്ന എല്ലാവർക്കും എൻ്റെ ഒരു നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരു വീഡിയോ ഒന്നും തന്നെ അത്ര സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷെ നല്ലൊരു സപ്പോർട്ടായിരുന്നു, എല്ലാവർക്കും എൻ്റെ ഒരു നന്ദി പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി പുതിയൊരു പരിപാടിയാണ്. നമ്മുടെ ഹിറ്റ്ലറിനെയും കൊണ്ട് നമ്മളൊരു ചെറിയ ഓഫ് റോഡ് കയറാൻ പോവുകയാണ്. നല്ലൊരു ഓഫ് റോഡ്, അത്യാവശ്യം നമ്മുടെ റാഷിദ് എന്ന് പറയുന്ന മച്ചാൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കൊരു ഓഫ് റോഡ് ഉണ്ട്. നല്ല മുഖത്ത് നല്ല വെട്ടം കയറുന്നുണ്ടല്ലേ. ഓക്കെ അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ റൂട്ടാണ് പോകാൻ പോകുന്നത്. ഏകദേശം നമ്മുടെ മടത്തറ കുളത്തൂപ്പുഴ റൂട്ടിൽ ഒരു ആയിരവള്ളിപ്പാറ എന്ന് പറയും. ആയിരവള്ളിപ്പാറ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നില്ല. അവിടെ സൈഡിൽ നല്ല നല്ല വലിയ പാറകളുണ്ട്, കുടുക്കത്ത് പാറയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അരിപ്പ ഫോറസ്റ്റ് അല്ലെ തെമ്മല റൂട്ടാണ് പോകുന്നത്. അപ്പം അതുവഴിയുള്ള കാഴ്ചകളിലെല്ലാം നമുക്ക് കണ്ടു കണ്ടു തന്നെ പോവാം. പിന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം നമ്മുടെ ഹിറ്റ്ലറിനെ കൊണ്ട് ഫസ്റ്റ് എന്താ പറയുക, ആദ്യമായിട്ടാണ് നമ്മൾ ഓഫ് റോഡ് പോകുന്നത്. അത് അത്യാവശ്യം ഒരു പാറര മണ്ടയിലൊക്കെ നമുക്ക് കയറ്റണം, അതാണ് നമ്മുടെ ഒരു പരിപാടി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോ സപ്പോർട്ട് ചെയ്ത പോലെ ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിച്ചു തരാം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് നിറഞ്ഞൊരു ഏരിയയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഓഫ് റോഡ് അനുഭവം ഉണ്ടാവും എന്നാണ് നമ്മുടെ റാഷിദ് മച്ചൻ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം കുളത്തൂപ്പുഴ ഏരിയയിൽ നിന്ന് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വണ്ടിയിലെ കുറച്ച് കാര്യങ്ങൾ കാണിക്കാനായിട്ട് കുളത്തൂപ്പുഴ ഒരു ഷോപ്പ് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരിപ്പ ഏരിയയിലാണ്, നമ്മുടെ കൊല്ലം മടത്തറ ടു കുളത്തൂപ്പുഴ റൂട്ടിൽ അരിപ്പ ഏരിയയിലാണ് നമ്മുടെ ഈ ഓഫ് റോഡ് നിറഞ്ഞ ഒരു വ്യൂ പോയിൻ്റ് സ്ഥിതി ചെയ്യുന്നത്. വലുതായിട്ട് ഉള്ള ഒരു ടൂറിസം മേഖല അങ്ങനെയൊന്നും അല്ല, പക്ഷെ നല്ല രസമാണ്. കാരണം ഫുള്ള് സൈഡ് കാട്ടിൽ കൂടെ ഒരു വണ്ടി മാത്രം പോകുന്ന ഏരിയയിൽ കൂടെ ഇങ്ങനെ പോകാനായിട്ട് നല്ല രസമാണ്. അപ്പം നമുക്ക് ആ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡുകളെന്ന് പറയുമ്പോൾ അത്യാവശ്യം നമ്മുടെ മൂന്നാറ് പോണ ഒരു ഫീലിംഗാണ് റോഡൊക്കെ. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനത്തെ ഒരു ഏരിയയാണ്. എന്തായാലും നമുക്ക് ആ സ്ഥലം എത്തിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മളെ ഈ കുളത്തൂപ്പുഴ ടു തെമ്മല റൂട്ടിൽ കയറുമ്പോൾ തന്നെ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല തണുപ്പാണ്. ഈ ഏരിയ നല്ല തണുപ്പുള്ള ഒരു ഏരിയയാണ്. കാരണം നമുക്ക് പുറത്തുനിന്ന് വരുന്ന ഒരാൾക്കാണെങ്കിൽ നല്ല രീതിയിൽ അനുഭവപ്പെടാൻ പറ്റുന്ന ഒരു എന്താ പറയുക, നല്ല രീതിയിൽ അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ് ഈ തണുപ്പെന്ന് പറയുന്നത്. അത് നമുക്ക് ഈ മരങ്ങൾ ചുറ്റാകെ മൊത്തം മരങ്ങളാണ്, നമ്മളെ ഈ ഏരിയ മൊത്തം മരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നല്ലൊരു രസമാണ് ഈ ഏരിയ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ആറ് കാര്യങ്ങൾ എല്ലാം നല്ലൊരു രസമാണ്. നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ റാഷിദ് മച്ചാനാണ്. അപ്പം അവൻ്റെ വീട് ഈ ഏരിയ സൈഡിലാണ്, നമ്മുടെ അരിപ്പ എന്ന് പറയുന്ന ഫോറസ്റ്റിൻ്റെ അടുത്തൊക്കെയാണ് അളിയനിതാണ്. അപ്പം പുള്ളിക്കൊരു എഫിസഡൊക്കെ ഉണ്ട്, പുള്ളി നല്ല രീതിയിൽ അതിനെ മോഡിഫൈ ചെയ്തൊക്കെയാണ് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഉടൻ തന്നെ ഓഫ് റോഡ് നിറഞ്ഞൊരു സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ടാവുമെന്നാണ് നമ്മുടെ റാഷിദ് മച്ചൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് നമുക്ക് പിന്നെ യാത്ര തുടരാം. ഇപ്പോൾ സൈഡിലുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മളൊരു എണ്ണപ്പന റൂട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കി കാര്യങ്ങൾ നമ്മൾ ഉടനെ അറിയാം. വഴി തെറ്റി, വഴി തെറ്റി, അങ്ങോട്ട് അങ്ങോട്ട്. ഓഫ് റോഡ് പോലെ ഒന്നും ഇല്ല, എന്നാലും അത്യാവശ്യം ഒരു ചെറിയ രീതിയിൽ ഓഫ് റോഡ് പോലെ നമുക്ക് തോന്നാം. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു ഓഫ് റോഡ് ഏരിയ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ആശാ. നമ്മുടെ റാഷിദ് മച്ച നമ്മളത് പറഞ്ഞിരിക്കുന്നത് തോന്നിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മളടുത്ത് പറഞ്ഞിരിക്കുന്നത് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഓഫ് റോഡേ ഉള്ളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നല്ല തേരിയുള്ളൊരു ഏരിയയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ഒരു ഓഫ് റോഡെന്ന് പറയാൻ
പറ്റുന്ന പോലെയാണ് എന്ന് പറഞ്ഞ് വലിയ ഓഫ് റോഡായിട്ട് തോന്നുന്നതുമില്ല. സോറി കയ്യർ. അപ്പം എന്തായാലും നമ്മുടെ ചെറുക്കൻ സുഖമായിട്ട് കയറി പോകുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ലാതെ കയറി പോകുന്നുണ്ട്. ഓഫ് റോഡ് ആണെന്ന് പറഞ്ഞാലും നമ്മുടെ ഹിറ്റ്ലറിന് ഇതൊന്നും ഒരു കുത്തരിയല്ല എന്ന് പറയുന്ന രീതിയിൽ കയറി പോകുന്നുണ്ട്. അത്യാവശ്യം ഇവിടെയൊക്കെ നല്ല ഓഫ് റോഡ് ആവുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ബാക്കിലോട്ട് ബാക്കിലോട്ടുള്ള മേലോട്ട് മേലോട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പം നമ്മുടെ റാഷിദ് മച്ച ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഇതൊന്നുമല്ല ഓഫ് റോഡ്, നിങ്ങളിനി ഓഫ് റോഡിലോട്ട് കയറാൻ പോകുന്നുള്ളൂ, രണ്ട് വഴിയുണ്ട്, സുഗമമായ ഒരു വഴിയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ദുർഘടമായ ഒരു വഴിയുണ്ടെന്ന് മച്ചൻ പറയുന്നുണ്ട്. അപ്പം രണ്ട് വഴിയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു വഴി കൂടെ നമുക്ക് പോവാം. അയ്യോ, വണ്ടി നിന്ന് പോയിട്ടുണ്ട്. നമ്മൾ ഈ വഴിയാണ് കയറാൻ പോകുന്നത്. നമ്മളിങ്ങനെ കയറാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ ഒരു ഓഫ് റോഡ് റേഞ്ചിലൂടെ നമ്മൾ കയറാൻ പോവുകയാണ് ഗായ്സ്. പടിപാളി എന്നാണ് തോന്നുന്നത്. ഒരു മടൽ കയറി കുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. മടൽ മാറ്റിട്ടെ വരണ്ടിട്ട്. ആ ഗായ്സ് നമ്മൾ മാറ്റി കഴിഞ്ഞു. ബാക്കിലോട്ട്, അയ്യോ ബാക്കിലോട്ട് പോകണം. നമുക്കെന്തായാലും ആ ഒരു ഓഫ് റോഡ് കാര്യങ്ങൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു നല്ലൊരു ടൈമാണ്. ഗായ്സ് നല്ല അടിപൊളി ഓഫ് റോഡാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഓഫ് റോഡ് എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് കണ്ടു നോക്കി. വരെ കഴിഞ്ഞോട്ടെ കയറുന്ന ടൈമിൽ നല്ല രീതിയിൽ ഞാൻ വണ്ടി ഫ്രണ്ട് പോങ്ങിയിട്ട് ഒരു സൈഡിലോട്ട് ചരിഞ്ഞു പോയിട്ടുണ്ട്. അന്ന് വീണില്ല, പഴം കൊണ്ട് വീണില്ല, ഒരു പാറയെ കയറി ചരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നന്ദുളിയൻ റാഷിദ് മച്ചാൻ്റെ ബാക്കിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം അത്യാവശ്യം ഒരു ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്ഷൻ ക്യാമും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം അതിനായിട്ടുള്ള പരിമിതികളുണ്ട്. ഈ ഒരു ചെറിയ രീതിയിലുള്ള ഒരു റോട്ടിൽ കൂടെയാണ് നമ്മൾ, റോഡെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വഴിയിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊന്നും കണ്ട് തളരില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഓരോരോ വഴി താണ്ടി കയറി പോകുന്നത്. ഇപ്പം നമ്മൾ നല്ലൊരു ഉൾവനത്തിലോട്ടാണ് വണ്ടിയും കൊണ്ട് കയറുന്നത്. മച്ചന്മാരെ പെട്ടിരിക്കുകയാണ്. ഇത്രയും വലിയ കൊടുങ്കാട്ടിലൂടെയാണ് വന്നത്. കുറേ ആളായി ഈ വഴി വന്നിട്ട്, അതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. നല്ല പ്രശ്നങ്ങളുണ്ട്. നമ്മൾ വന്ന വഴി തന്നെ ഭയങ്കര വിഷയങ്ങളുണ്ടായിരുന്നു. ഓ, ഉപ്പാട് വന്ന്. ഓ, ഞാനുമായിട്ട് ആദ്യമായിട്ടാണ് എന്താ പറയുക, ഓഫ് റോഡ് ഫസ്റ്റ് ടൈം അല്ലേ അളിയാ റാഷിദേ? ഓഫ് റോഡ് ഫസ്റ്റ് ടൈം അല്ലേ നമ്മൾ ഈ വണ്ടിയിൽ? ഞാനെന്തായാലും വണ്ടി ഒന്ന് പുറത്തോട്ട് ഇറക്കട്ടെ. നല്ല പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഈ മുള്ളും കാടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ ഒന്ന് താഴെ ഇറക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ച. നല്ല ഒരു ചെറിയ വഴിയാണ് കാഴ്ച ഇത്. അപ്പം ഒരു സൈഡ് അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ നല്ല കാഴ്ചയുള്ള ഒരു ഏരിയ, ഒരു സൈഡ് ഇങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ നല്ല മുള്ളും കാടുമുള്ള ഒരു വന സൈഡാണ്. അപ്പോൾ നമ്മൾ ഇതിനെക്കാട്ടിയും കൂടുതലായിട്ട് നമ്മളൊരു അത്ഭുതപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു പണി കിട്ടി. ഈ മരം ഒടിഞ്ഞ ഞാൻ അറിഞ്ഞിട്ടാ, സോറിടാ. ഇവിടെ ഇനിയിപ്പോൾ എങ്ങനെ പോവെന്നറിയാൻ വയ്യ. എന്തായാലും അങ്ങോട്ട് കയറുന്ന ആരും പാടാണെന്നാണ് തോന്നുന്നത്. വണ്ടി അല്ലെങ്കിൽ പൊക്കിയെടുത്ത് വെക്കേണ്ടി വരും. എന്തോ ചെയ്യും? റാഷിദ് മച്ചാൻ പുതിയ ഏരിയ കണ്ടുപിടിക്കാനുള്ള തിരക്കും തിരക്കിലുമാണ് ഇവിടെ. നമുക്ക് ചെറുക്കൻ്റെ വണ്ടിയെ ശബ്ദം കേൾക്കാം. മരം മാറ്റിയാലോ? ആ വലിച്ച വരത്തില്ല അത്. ഇപ്പൊ വലുത് കിടക്കുന്ന ഗായ്സ്, കൊടും മഴയും അതിനകത്ത് പണിപാളിയ അവസ്ഥയാണ്. പണിപാളി
അത് മാറ്റാത്തോണ്ടാടാ ഫ്രണ്ട് വെക്കി പോകാൻ പറ്റുമോ? അതെങ്ങനെ ഫ്രണ്ട് മേഘം വെക്കി എടുത്തേ പോകാൻ പറ്റൂ? ഓ ഗായ്സ്, നമ്മളെ പെട്ട് ഗായ്സ്. പോടാ, ഇത്ര കയറ്. വേറെ ഏതെങ്കിലും ഒരു അരി ഉണ്ടാക്കാം നമുക്ക്. ഗായ്സ്, അങ്ങനെ നമ്മൾ വേറൊരു വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇപ്പം ഭയങ്കര ഒരു കോമഡിയുള്ള അവസ്ഥയായിരുന്നു ഈ വഴി നമ്മൾ പോയപ്പോൾ കണ്ടത്. എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചകൾ കാണാം. ഒരു വിധത്തിൽ നമ്മൾ പുതിയൊരു വഴി കണ്ടുപിടിച്ച് നമ്മൾ നെക്സ്റ്റ് ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതുപോലെയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്, നമ്മൾ നെക്സ്റ്റ് ഏരിയയിൽ പോവുകയാണ്. അയ്യോ, മരിച്ച് ഗൈസ്, ഇതേത് റൂട്ടാണെന്ന് അറിയാൻ വയ്യ. പോട്ട്, നേരെ പോട്ട്. നീ പുതിയ ക്ലച്ച് നിർറാ, ക്ലച്ച് താങ്ങരി. ഓ ഗായ്സ്, മരമാണ് ഗായ്സ്. ഓ, മരത്തിന്റെ മണ്ടേ കൂടെ കേട്ടണോ? പതുക്കെ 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 പതുക്കെ. കേട്ടറാ, ഒരടിക്ക് കേട്ടറാ. ആ നൈസ്, പോട്ട് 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 പോട്ട്. മറ്റന്മാരെ ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കണക്ക് വണ്ടി കൊണ്ട് കയറ്റത്തില്ല. കൊച്ചു റോഡൊക്കെയാണ്, വിഷയമില്ല. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന കണക്ക് വണ്ടി കൊണ്ട് കയറ്റാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം നല്ല മഴയുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്ന കണക്ക് പറ്റത്തില്ല. പക്ഷേ ഒരു നല്ല പരിപാടിയാണ്. നമ്മൾ ഹിറ്റ്ലറിനെയും കൊണ്ട് ഫസ്റ്റ് ഓഫ് റോഡാണ്. അതിപ്പോൾ ഇവിടെ അരിപ്പയാണ് വന്നേക്കുന്നത്. എന്തായാലും കൂടുതൽ കാഴ്ചകൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം. നമ്മുടെ റാഷിദ് അലിയൻ പറഞ്ഞ് ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്നറിയത്തില്ല. എന്തായാലും ആ രണ്ട് മൂന്ന് സൈഡേ ഉള്ളായിരുന്നു പ്രശ്നം. പിന്നെ ഇങ്ങോട്ടൊന്നും വലിയ ഓഫ് റോഡായിട്ടൊന്നും തോന്നിയിട്ടില്ല. ആ മരം വീണുകൊണ്ടാണ് നമുക്കൊരു പണി കിട്ടിയത്. പിന്നെ നല്ലൊരു ഓഫ് റോഡ് നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. വണ്ടിയുടെ ഫ്രണ്ടൊക്കെ പൊങ്ങി മറിഞ്ഞു വീണൊരവസ്ഥ ഉണ്ടായിരുന്നു. നമ്മൾ പാറയിലോട്ട് എത്തിയേക്കാണ്. ഇതാണ് വ്യൂ, എല്ലാവരെയും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിവിടെ എത്തിയിരിക്കുന്നു. അപ്പം ഹിറ്റ്ലറിനെ എനിക്ക് തന്നെ എൻ്റെ മണ്ടേ കേട്ടണമെന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഈ വ്യൂ. നല്ലൊരു വ്യൂ ആണ്. ഒരുപാട് പേർക്ക് അതൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. ഇത്രയും നല്ലൊരു വ്യൂ ഉള്ള ഏരിയ നമ്മളിവിടെ ചെറിയ രീതിയിൽ ഒരു ഓഫ് റോഡ് വരുന്ന ഏരിയ ഇവിടെയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിരുന്നു. വണ്ടിയിലൊരു കോലായിരുന്നാ തോന്നുന്നത്, വണ്ടിയുടെ ഊപ്പാട് വന്ന്. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ മച്ചന്മാരെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളോട് റാഷിദ്, നന്ദു രണ്ടുപേരാണ് വന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര മഴയായിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. കഴിഞ്ഞ വീഡിയോയിൽ സൗണ്ടൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഈ വ്യൂ ഒരു രക്ഷയില്ലാണ്ടോ. എൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ അടിപൊളി വ്യൂ അല്ലേ. കാരണം മഴ ഒരു രാശിതളിയൊക്കെ കഥിക്കുന്നുണ്ടാ. ഒരു രക്ഷയില്ലാത്ത ഒരു രസമാണ്. ഒരു എന്താ പറയുക, അല്ലേ രസമുണ്ടല്ലേ. നല്ല ഓഫ് റോഡ്, ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ കയറിയപ്പോൾ ഈ ജസ്റ്റ് ഈ സൈഡ് കയറിയപ്പോൾ വണ്ടി മറിയാനുള്ളതായിരുന്നു. ഞാൻ കാണിച്ചുതരാം അത് വീഡിയോയിൽ കാണും. എന്നാലും ഈ ഒരു ഏരിയ വണ്ടി സത്യം പറഞ്ഞാൽ എനിക്ക്, ഞാൻ ഇവിടെ ഒരുപാട് വന്നിട്ടില്ല. ഇതാ ഇതുവഴിയായിരുന്നു കയറ്റമുള്ള. പക്ഷെ ഞാൻ എന്തോ അവിടെ ആ ഒരു കട്ടിങ് ഉണ്ടോ, അതുവഴി കയറി ഇതാ ഇവിടെ വന്നത്.
ഇവിടെ നിന്നാ വണ്ടി ഇങ്ങനെ കയറി. ഫ്രണ്ട് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് വണ്ടി നല്ല ഹൈറ്റിന് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ വിചാരിച്ചു അവിടെ കയ്യിൽ നിന്ന് പോയെന്നാ വിചാരിച്ച, പക്ഷേ ദൈവം സംരക്ഷിച്ചു. എന്തോ ദൈവം കാത്തെന്ന് പറയാം, കാരണം വണ്ടി പൊങ്ങിയിട്ട് കറക്റ്റ് ഞാൻ ആക്സിലേറ്റർ കൊടുത്ത് കയറ്റിയോണ്ട് പ്രശ്നമില്ലായിരുന്നു. അപ്പം എന്തായാലും ഇനിയിപ്പം എൻ്റെ വണ്ടി ടെസ്റ്റ് ഡ്രൈവിനൊക്കെ എടുക്കുവാണ് റാഷിദ്. അപ്പോൾ അതുപോലത്തുള്ള പരിപാടിയാണ്. നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഉടനെ തന്നെ പോവും. പിന്നെ മഴയായതുകൊണ്ട് ഒരുപാട് നേരം വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അതാ ഒരു പ്രശ്നം. പിന്നെ കുഴപ്പമില്ല, നല്ല രസമാണ്. ഇവിടെ ഒരു ടെൻറ്റൊക്കെ കെട്ടി രാത്രി കിടക്കാനൊക്കെ ആണെങ്കിൽ അടിപൊളി വ്യൂ ആയിരിക്കും. ഇവിടെ ഉള്ളവർക്ക് അറിയാമെന്നറിയത്തില്ല, ഒരുപാട് നമ്മളെ ഈ ഏരിയ ഒരുപാട് കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഈ അരിപ്പ കുളത്തൂപ്പുഴ തെമ്മല ഏരിയ ഒരുപാട് കാടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പേരും ഓരോ നല്ല നല്ല സ്ഥലങ്ങളും അറിയത്തില്ല പുറത്തോട്ടാണ് പോകുന്നത്. അപ്പം എടാ ഇതെന്തൂടെ ആയിരവല്ലിപ്പാറ അല്ലേ, ഇത് ആയിരവല്ലിപ്പാറ എന്നാണ് അറിയപ്പെടുന്നത്. അരിപ്പയാണ്, അരിപ്പ കുറച്ച് അകത്തോട്ടാണ്. എണ്ണപ്പനെയൊക്കെ ഓയിൽ ഫാം കയറി അകത്തോട്ട് വരണം, ആ ഒരു സൈഡിലാണ് വരാൻ പറ്റുന്ന. ഒന്ന് മഞ്ഞാണ്, ഇനി പാറയുടെ ചൂടാണെന്ന് അറിയത്തില്ല, മഞ്ഞ് പോലെ കൊണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ് ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെ കൊണ്ട് കേട്ടോ, കുളമല്ല ചെറിയൊരു പാറ കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ഒരു എന്താ പറയുക കുളത്തോട എന്തെങ്കിലും പറയാം അതിനെ. എന്തായാലും കൊള്ളാം. ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, അമ്പലം പോലെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, ഈ ഏരിയ കൊള്ളാം. പക്ഷെ മഴയായിപ്പോയി, ഇനിയിപ്പോൾ തിരിച്ചു പോകുന്ന കാര്യമാണ് കുറച്ച് പാട്. കാരണം ആ വഴി കൂടെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്ന് അറിയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ ബൈക്ക് ഒരു പരിവായി, എന്നാലും ഓഫ് റോഡ് വരുമ്പോൾ പിന്നെ ഒന്നും പറയേണ്ട കാര്യമില്ല. നമ്മളെ ചെറുക്കനൊന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളെ ചെറുക്കൻ്റെ ഇപ്പോഴത്തെ ഒരു ലുക്കാണിത്. അതുപോലെ തന്നെ ഇത് റാഷിദ് മച്ചാൻ്റെ വണ്ടിയാണ്, അടിപൊളിയൊരു സാധനമാണ്, എഫ് സി ആണ്. അവൻ നല്ല രീതിയിൽ പണിഞ്ഞിട്ടുണ്ട് വണ്ടി അത്യാവശ്യം. അല്ലേ റാഷിദേ, അപ്പം അടുത്ത മഴ വരുന്നുണ്ടല്ലേ, ഒന്നും തലയൊക്കെ നനഞ്ഞോണ്ടൊന്നും അറിയാൻ വയ്യ. വല്ലതും പറ ഒന്നും പറയില്ല, പറ ലെവല് അങ്ങോട്ട് നോക്കുക. ഗൈസ് മൊത്തം മഞ്ഞാട്ടോ വരുന്നേ, വല്ല അടിപൊളി മഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മഞ്ഞ് ഫുള്ളാവും, പിന്നെ ഇറങ്ങി പോകുന്ന ആരും പാടായിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം. ഞാൻ മഞ്ഞിൻ്റെ വ്യൂ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അതൊന്ന് ഗായ്സ് ഞാൻ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ രാവിലെയാണ്. ഇന്നലെ ഞാൻ രാത്രി ഏകദേശം 6 മണിയോളമാണ് വീട്ടിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോസിൽ ഔട്ട്ഡോർ ഒന്നും പറയാൻ പറ്റിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആ എക്സൈറ്റ്മെൻറ്റ് ഇപ്പോഴും മാറിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഹിറ്റ്ലറേയും കൊണ്ട് നമ്മൾ പോയ ഒരു റോഡെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ വീഡിയോ കണ്ടല്ലോ, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം ചെറിയൊരു ഓഫ് റോഡെന്നാണ് പറഞ്ഞത്, പക്ഷേ എന്താ പറയുക, ഒരു അന്യായ ഓഫ് റോഡായിരുന്നു ആ റൂട്ട്, ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒരുപാട് ഓഫ് റോഡുകൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഏരിയ വരിക, എന്നെ ഒന്ന് വിളിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ റാഷിദ് മച്ചാൻ ആരെയും വിളിക്കുക, ഒരു നമ്പർ ഇട്ടേക്കാം. പുതിയ പുതിയ ഓഫ് റോഡ് കാര്യങ്ങൾക്ക് നമുക്ക് ഒരുമിച്ച് തന്നെ പോകാൻ പറ്റും. ഇവിടെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് വരുന്ന ഓഫ് റോഡ് കാര്യങ്ങളുണ്ട്. ഉടനെ തന്നെ ഓരോ വീഡിയോകൾ അതിൻ്റെ പിറകെ പിറകെ ആയിട്ട് വരുന്നതായിരിക്കും. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് കാണാനായി, അതുപോലെ തന്നെ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്നെ കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കാവുന്നതാണ്. ഗായ്സ് അപ്പോൾ കീപ് സപ്പോർട്ടിങ്. ഇനി ഇതുപോലത്തെ പുതിയ വീഡിയോസുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.